ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, നമ്മളൊരു റിയാക്ഷൻ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വീഡിയോയിലേക്ക് പോവാം. ആ ട്രെയിന് ഈ ഞങ്ങളുടെ ഇവിടെ ഒക്കെ കുറേ ആൾക്കാരുണ്ട്. ഈ വെള്ളം അടിച്ചാലൊക്കെ ഇങ്ങനെ നാല് കല്ലിലൊക്കെ വരുന്നത്, ആടിയാടി ഇങ്ങനെ ഈ എസ് വെള്ളമൊക്കെ ഇല്ലേ, അതുപോലെ വണ്ടി കുത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അതുപോലെ ഈ ട്രെയിൻ വരുന്നത്, ഇത് ആരും ഈ പാളം പണിഞ്ഞതൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ആ കൊച്ച്, അപ്പോൾ എങ്കൊച്ച് എന്തിനാ ആ റെയിൽ പാളത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അതിനി എന്തിനാന്ന് എനിക്കറിയത്തില്ല. അതെങ്ങനെ ആ കൊച്ചൻ അങ്ങനെ ഇരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അവൻ ആ ഇടിച്ചപ്പോൾ ട്രെയിൻ പുറകോട്ട് പോയി കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ട്രെയിനിൻ്റെ എല്ലാ ട്രെയിനും ഒക്കെ ഇച്ചിരി നീളം കൂടുതലാണല്ലോ, അപ്പോൾ അതിൻ്റെ പകുതി ട്രെയിൻ കാണുന്നുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പുറകിലോട്ട് പോകാമല്ലോ, ഇടിക്കുമ്പോളെ പെട്ടെന്ന് പുറകിലോട്ട് പോകാം. അതെന്താ, അത് എന്തായാലും ഞാൻ ഇടിച്ചാലും പോകുന്നതെന്ന് തോന്നുന്നു. അത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ കൊച്ചിൻ്റെ കാര്യമാണ് എനിക്ക് ആലോചിക്കാൻ വയ്യാത്തത്. അതെന്തോ അങ്ങനെ ഇരിക്കുന്നു. ആ വീട്ടിലെ ബുദ്ധിമുട്ട് കൊണ്ടൊക്കെ ആയിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് സെക്കൻഡ് വീഡിയോയിലേക്ക് പോവാം. ഇത് പട്ടിയാണോ പൂച്ചയെന്നോ? ഇവര് കുറേ നാളായിട്ട് ഞാൻ ഇവരുടെ വീഡിയോ കാണുന്നുണ്ട്. ഇടയ്ക്ക് പട്ടിയായിട്ട് ഇവരുടെ ഇടയ്ക്ക് മറ്റേ പേർഷ്യൻ ക്യാറ്റിനെ വിൽക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ സ്റ്റാറ്റസ് ഇട്ടിരുന്നിട്ട് മെസ്സേജ് അയക്കുമ്പോഴത്തേന് ഈ പെൺപിള്ളയുടെ അയച്ചു ഞാൻ പേയൊക്കെ പിടിച്ച് വരുന്നിട്ടിട്ട്. പക്ഷേ കൊള്ള, ജന്മന ഇങ്ങനെയാണെന്നോ അതോ നീ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതോ ജന്മനുള്ളതായിരിക്കും, അല്ലെങ്കിൽ പിന്നെ ഒരു പിരി പോയതൊക്കെ ആയിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തേർഡ് വീഡിയോയിലേക്ക് പോവാം. ഇതാ ഞാൻ പറഞ്ഞ ഈ ഇന്നാളി ഒരാൾ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു പേർഷ്യൻ ക്യാറ്റിനെ കൊടുക്കാനായിട്ട്. ഞാൻ പുള്ളിയോട് മെസ്സേജ് അയച്ചപ്പോഴാണ് ഞാൻ എന്താ വടിയായി പോയത്. പുള്ളി ഇതിൻ്റെ അയച്ചു തന്നിട്ട് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതിനെ എവിടെ നിന്ന് കൊടുക്കാനാണ്? കിട്ടിയിട്ടും വലിയ കാര്യമില്ല. ഇതിന് പാലിന് വരെ ഇനിയും പന്നിയൊക്കെ ഒന്ന് കൊടുക്കേണ്ടി വരും. ഇനിയെല്ലാം എന്താ പശു ഈ നമ്മൾ കഴിക്കുന്ന ചിക്കനൊക്കെ ഇനി ഞാനെന്തോ എവിടെ നിന്ന് എടുത്ത് ഇട്ട് കൊടുക്കാനാണ്? ഇതൊക്കെ ഈ മുഖത്തൊക്കെ ഇങ്ങനെ വരച്ചോ ചെയ്യുന്നുണ്ടോ? അതാ എന്തോ ആ വെള്ളപ്പാണ്ട്. ഞാൻ ആദ്യമേ മൂക്കലൊക്കെ ആയതുകൊണ്ട് വെള്ളപ്പാണ്ട്, മറ്റേ ഈ മൂക്കൽ ഈ പൊള്ളിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ പേസ്റ്റൊക്കെ തേക്കില്ലേ, അതുപോലെയൊക്കെ ഇങ്ങനെയൊക്കെ വരച്ചു വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഈ പൊള്ളിയായിരിക്കും. എന്താ റീച്ച് കിട്ടാൻ വേണ്ടിയാണെന്നോ അതോ സ്റ്റാറാവാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു. മിക്കവാറും അതേ നടക്കത്തുള്ളൂ, അല്ലാതെ ഞാൻ എന്തോ പറയുന്നേ. നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് പോവാം. അപ്പം ആ എന്തുവാ അവൻ്റെ കൂട്ടുകാരനാന്ന് തോന്നുന്നു, കൂട്ടുകാരനെ എന്തുവാ അടിച്ചു. അപ്പോൾ അവൻ തിരിച്ചു അടിച്ചു. അപ്പം മറ്റേ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഫോണിൽ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ മുടി വെച്ചൊരു ഐറ്റം കാണിച്ചു. ഓ എൻ്റെ അനി ചത്തോന്നും എനിക്കറിയത്തില്ല, കേസായൊന്നും അറിയത്തില്ല. എന്തായാലും പെടഞ്ഞ് വീണു, അതെനിക്ക് ഉറപ്പാണ്. പെടഞ്ഞ് വീണു, ഈ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. എനിക്കുണ്ടൊരു സംഭവം എനിക്ക് ഞാൻ കാണിക്കാം. അവൻ്റെ എനിക്ക് തോന്നുന്നു ഓറഞ്ച് കളറാണ് തോന്നുന്നു, എൻ്റെ പച്ച. ഇനി എനിക്ക് ഇങ്ങനെ വെച്ചാൽ അതെനിക്ക് കണ്ടോ രസമുണ്ട് കാണുമ്പോൾ. ഇനി ആരില്ല എന്നെ അടിക്കാൻ വരും, ഒറ്റ ഒരു തന്നെ അടിക്കാൻ വരുന്നില്ല. ഇങ്ങനെ വെക്കും അവൻ ഇങ്ങനെയൊക്കെ ഒട്ടിച്ച്, ഞാൻ നാളെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചോണ്ട് മണ്ടയ്ക്ക്. ഇനി അപ്പോൾ ഞങ്ങളുടെ മുടിയൊക്കെ ഇങ്ങനെ വെച്ചാൽ ഒട്ടിച്ച് വെച്ചോണ്ട് ഇനി ആര് വന്നാലും ഞാൻ ഇങ്ങനൊരു തോട് വേണ്ടു, എല്ലാ എണ്ണം ചത്ത് വീഴും. പിന്നെ ഇത് മുറിച്ചാക്കൊള്ളാന്നുണ്ട്, ഇനിയും മുറിച്ചാൽ ഇനി അമ്മ വഴക്കുറയെന്നോ എനിക്കറിയില്ല. ഇനി ഞാൻ പുതിയ ചൂല് മേടിച്ചുകൊണ്ടിരിക്കും, ഞാൻ ചൂലിന് ഇനി അവിടെ പോകും. പക്ഷെ കൊള്ളാം, ഇതുപോലത്തെ പറഞ്ഞാൽ ചൂലുണ്ടാക്കുന്നിടത്തൊക്കെ പോയാൽ ഇത് പച്ച കൊള്ളാം കേട്ടോ, പച്ച ഇനി ഇഷ്ടപ്പെട്ടു. പക്ഷെ അവൻ്റെ ഓറഞ്ചായിരുന്നു, ഇത് കുഴപ്പമില്ല.
ഇച്ചിരി എടുത്തറിയാം. കറുപ്പും ഈ പച്ചയൊക്കെ ഇത് ഇവിടെ വെച്ച് ഇങ്ങനെ കണ്ടിച്ചിട്ട് ഇങ്ങനെ ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ നമ്മൾക്ക് ഇനി ചില വയറൊക്കെ സോൾഡർ ചെയ്ത് വെക്കത്തില്ലേ, അതുപോലെയൊക്കെ ഇങ്ങനെ വെച്ചാൽ കൊള്ളാം. പക്ഷേ ഇനി ഈ ജോലി എടുത്ത് കഴിഞ്ഞാൽ അമ്മ എന്നെ വഴക്ക് പറയാം, അതുകൊണ്ട് ഞാൻ എടുക്കുന്നില്ല. ഇതാ പറയാൻ നമുക്ക് ഇനി അടുത്ത വീടില് പോവാ. ഈ വീട്ടിലൊക്കെ വീടൊക്കെ പണിഞ്ഞിട്ട് മതിലൊക്കെ കിട്ടുമല്ലോ, മറ്റേ മതിലും ഗേറ്റൊക്കെ ഇടും, പട്ടി പൂച്ച അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കയറിയിരിക്കാൻ ചില ഈ ഗേറ്റ് ഇങ്ങനെയൊക്കെ ഇടും. അല്ല ഇതിൻ്റെ വായിൽ ഇനി എന്തോ കയറാനാണ് ഈ ഗേറ്റ് പോലെ പണിഞ്ഞ് വെച്ചത്, രണ്ട് രണ്ട് കമ്പി കിഴിച്ചിറക്കി ഇങ്ങനെ വെച്ചേക്കും. കഴിക്കുമ്പോൾ ഇനി വായിലിനി ആരെല്ലാം കൊണ്ട് എന്തോ ഇട്ടാലും എന്തോ അവർ പെട്ടെന്ന് അറിയാൻ വേണ്ടി, അതോ അല്ലെങ്കിൽ പെട്ടെന്ന് വായി കയറാതിരിക്കാൻ വേണ്ടി ആയിരിക്കും ഇങ്ങനെ വെയിൽ ഇട്ട് വെച്ചേന്ന്. എന്തായാലും ഞങ്ങൾക്കും ഇതുപോലൊക്കെ പറ്റും കേട്ടോ. ഞാൻ വേണേ ഒന്ന് മോഡൽ വേണേ ഒന്ന് കാണിച്ചു തരാം. നമുക്ക് അടുത്ത വീടിലേക്ക് പോവാ. അവൻ ആ പെണ്ണിനോട് ചോദി പെണ്ണിന് ആ പെണ്ണ് അവനോട് പറഞ്ഞു, അവൻ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു. ചൂണ്ടിക്കാണിച്ചപ്പം അവൻ പോയി അടിച്ചു, അവൻ പോയി അടിച്ചു തിരിച്ചടിച്ചു ഈ പെണ്ണിനെ ഒന്ന് തള്ളി. തെള്ളിയപ്പോൾ മാസ്ക് ഊരിയപ്പോഴെന്തോന്ന് മാസ്ക് ഊരിയപ്പോൾ അവർ പേടിച്ചു, പല്ലില്ലാത്തല്ല എന്നാ പിടിപ്പല്ലാവല്ല വന്ന്. അതോ ഇനിയും അതുപോലെ ഞാൻ ഒന്ന് മാസ്ക് വെച്ചിട്ട് വന്നാലോ. നിങ്ങൾ ഞാൻ ഇങ്ങനെ മാസ്ക് വെച്ചിട്ടുണ്ട്, ഞാൻ ഇങ്ങനെ വലിയ കാര്യത്തേക്ക് നിങ്ങൾ പേടിക്കണം കേട്ടോ, പേടിക്കണേ. നിങ്ങൾക്കെന്തോ തോന്നി, നിങ്ങൾക്ക് തോന്നിയത് തന്നെ എനിക്കും തോന്നത്തുള്ളൂ. പക്ഷെ അത് എന്തുവാ എനിക്ക് മാസ്ക് ഊരിയുണ്ട്, ആ മാസ്ക് ഊരിയപ്പോൾ അത് എന്തുവാ സംഭവിച്ചതെന്ന് എനിക്ക് പറയാം. എനിക്ക് 90% തോന്നുന്നത് ആ കൊച്ചിന് കുഴപ്പമില്ലോ അല്ലായിരിക്കും അല്ലേ. നീ അങ്ങനെ ഇത്ര നാൾ മാസ്കൊക്കെ വെച്ച് പെട്ടെന്ന് കണ്ടപ്പോൾ ആ ഈ മോന്തയ്ക്ക് വല്ല പാടോ പുഴുപ്പല്ലോ അതൊക്കെ കാണും, അതുകൊണ്ടായിരിക്കും അവർ പേടിച്ചത്. അപ്പം അത്ര അടിച്ചിട്ട് മാസ്ക് ഊരിപ്പോൾ പേടിക്കണമെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിനൊക്കെ ഒരു റേഞ്ച് വേണം അവന്മാർക്ക്. മാസ്ക് ഊരുന്നവർക്കില്ലെങ്കിൽ അത് അടുത്ത വീടിയിലേക്ക് പോവാം. ഞാനെന്താ അത്ര നേരം ഇങ്ങനെ സ്റ്റഡി ആയിട്ടിരിക്കും, എന്നിട്ട് പെട്ടെന്ന് കാര്യം ആ കറക്റ്റ് സൗണ്ട് വരുമ്പോഴത്തേന് പെട്ടെന്ന് കാര്യം കരയുവാൻ ഞങ്ങളിൽ കണ്ണുനീരില്ല. മണ്ണിനു മരങ്ങൾ ഭാരം, മരത്തിക്കില്ലകൾ ഭാരം. അവനിങ്ങനെ കരയുമ്പളത്തെ ഒരു ഇതുണ്ടല്ലോ ഇങ്ങനെ ആകുന്നത് വഞ്ചിയിരിക്കുന്നതിൻ്റെ തൊട്ടാണ്ട്. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ വഞ്ചിയിരിക്കുന്നതിൻ്റെ തൊട്ടാണ് എനിക്ക് തോന്നിയത്. അത് ഇനി ആ ജന്മന അങ്ങനെയുള്ളതാണെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ പെട്ടെന്ന് അവൻ ഇങ്ങനെ കരഞ്ഞില്ലേ, കരഞ്ഞ് പെട്ടെന്ന് അവൻ ഇമോഷണൽ ആയപ്പോൾ എനിക്ക് ഇവിടെ വഞ്ചിയിരിക്കുന്നതിൻ്റെ തൊട്ട് തോന്നി. ഇനി ആ നമുക്ക് അടുത്ത വീടിയിലേക്ക് പോവാം. അവനെന്തോ ഊത്താടാ ഊത്തിയത്, അവനിങ്ങനെ ഇങ്ങനൊക്കെ തോണ്ടി ആ പെണ്ണിൻ്റെ കയ്യെ. എന്തുവാൻ തോണ്ടി, ഇനി
അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കൊച്ച് മേക്കപ്പ് ഇട്ടതിൻ്റെ വല്ലതായിരിക്കും ഇങ്ങനെ കളറൊക്കെ കാണിച്ച്, അങ്ങ് കറുത്തത് ആ പെണ്ണ് വെളുത്തതെന്നും ആയിരിക്കും കാണിച്ചത്. അപ്പം അവൻ വിചാരിച്ചാണ് മേക്കപ്പ് അയക്കുക, അപ്പം ഇങ്ങനെ തോണ്ടിയിട്ട് ഊതിയത് എന്തോ ഊത്തവൻ ഊത്തിയതുകൊണ്ട് ഇതെന്തോ ഗോതമ്പ് പൊടിയായിരുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോ ഇട്ട് പുതിയ ദിവസം കാണാതെ വരേക്കും ബൈ.